ഇനി നമുക്ക് നോക്കാനുള്ള ഗ്രാമറിനെ പറ്റിയാണ്. ഗ്രാമർ, അപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞത് എന്തിനാ, വൊക്യാബുലറിയാണ്. ഗ്രാമറിനെ പറ്റിയാണ് ഇനിയുള്ള. ഗ്രാമർ ഈസ് എ സെറ്റ് ഓഫ് റൂൾ അബൌട്ട് ലാംഗ്വേജ്. ഒരു ലാംഗ്വേജ് പഠിക്കുന്നതിനെ കുറിച്ചുള്ള സെറ്റ് ഓഫ് റൂളാണ് ലാംഗ്വേജ് എന്ന് പറഞ്ഞിരിക്കുന്നത്. റൂൾസ് സെറ്റ്, നമ്മൾ എല്ലാ കാര്യത്തിനും പോകുമ്പോൾ സെറ്റ് ഓഫ് ചില റൂളുകൾ നമ്മൾ പാലിച്ചാണ് പോകുന്നത്, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. അതേപോലെ ലാംഗ്വേജിലും അങ്ങനെ റൂളുകളുണ്ട്. അതാണ് ഗ്രാമർ സ്ട്രക്ചർ. ഇൻ ലിംഗ്വിസ്റ്റ്സ്, ഗ്രാമർ ഈസ് എ സെറ്റ് ഓഫ്, ലിംഗ്വിസ്റ്റ്സിൻ്റെ അഭിപ്രായത്തിൽ എന്ന് വെച്ചാൽ ലാംഗ്വേജിൻ്റെ പ്രഗത്ഭരായ ആളുകളുടെ അഭിപ്രായത്തിൽ, ഗ്രാമർ ഈസ് എ സെറ്റ് ഓഫ് സ്ട്രക്ചർ റൂൾസ് ഗവേണിംഗ് ദ ഗവേണിംഗ് ദ കോമ്പോസിഷൻ ഓഫ് ക്ലൂസ് ഫ്രൈസസ് ആൻഡ് വേർഡ്സ് ഇൻ നാച്ചുറൽ ലാംഗ്വേജ്. സാധാരണ നാച്ചുറൽ ലാംഗ്വേജസിൽ എന്താ ചില ഫ്രേസസ് വേർഡ്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇന്നടത്ത് ചേർക്കണം, ഇന്നടത്ത് ഇന്നത് വേണം എന്നൊക്കെ പറയുന്നില്ല. അതിനെ പറയുന്ന പേരാണ് ലാംഗ്വേജ് ഗ്രാമർ. ദ ടേം റെഫേഴ്സ് ഓൾസോ ടു ദ സ്റ്റഡി ഓഫ് സച്ച് റൂൾസ് ആൻഡ് ദ ഫീൽഡ്സ് ഇൻക്ലൂഡ്സ് ഫോണോളജി, മോഫോളജി, സിൻടാക്സ്. ഫോണോളജിയും മോഫോളജി ആൻഡ് സിൻടാക്സ് എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളിലെ ഫീൽഡുമായി ബന്ധപ്പെട്ടാണ് ഇത് പ്രധാനമായിട്ട് പറയുന്നത്. ഓഫൺ കോംപ്ലിമെൻറ്റഡ് ബൈ ഫോണെറ്റിക്സ്, അതുപോലെ തന്നെ സിമാറ്റിക്സ്, സിമാറ്റിക്സ് ആൻഡ് പ്രാഗ്മാറ്റിക്സ് എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഫോണെറ്റിക്സ്, അതുപോലെ തന്നെ സിമാറ്റിക്സ്, സിമാറ്റിക്സ് ആൻഡ് പ്രാഗ്മാറ്റിക്സ് എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഇതിനുള്ളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഫോണോളജി, മോർഫോളജി ആൻഡ് സിൻടാക്സ് എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഉദ്ധരിച്ചു കൊണ്ടാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ അറ്റ് ദി സൗണ്ട് ലെവൽ, ഫോണോളജി റെഫേഴ്സ് ടു ദി റൂൾ ഓഫ് സൗണ്ട് സിസ്റ്റം ആൻഡ് റൂൾ ഓഫ് സൗണ്ട് കോമ്പിനേഷൻ. സൗണ്ട് സിസ്റ്റം, സൗണ്ട് കോമ്പിനേഷനെ പറ്റിയൊക്കെ പറയുന്നതാണ് ഫോണോളജി എന്ന് പറഞ്ഞിരിക്കുന്നത്. മോർഫോളജി എന്ന് വെച്ചാൽ മോർഫി ചെയ്യുക, സ്ട്രക്ചർ ആൻഡ് കൺസ്ട്രക്ഷൻ ഓഫ് ദ വേൾഡ്, ഒരു വേർഡിൻ്റെ ഘടന അത് അതേപോലെ തന്നെ ഇരിക്കുന്ന ആ ഘടനയെ തന്നെ പോകണം എന്ന് പറയുന്നത് മോർഫോളജി എന്ന് പറയുന്നു. സിൻടാക്സ് എന്ന് വെച്ചാൽ എന്തോ സെറ്റ് ഓഫ് റൂൾസ് ഉണ്ടാവും. ഇത് ഇത് മൂന്നെണ്ണമാണ് ഇതിനകത്തിൽ പ്രധാനമായിട്ടും. അതുപോലെ തന്നെയാണ് മുകളിൽ പറഞ്ഞേക്കുന്ന ഫോണെറ്റിക്സ് എന്നൊക്കെ പറഞ്ഞ സൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വേർഡിൻ്റെ ഘടനയും അത് ഇതേപോലെ തന്നെ ഇരിക്കണമെന്ന് പറയുന്ന സിമാറ്റിക്സ് എന്ന് പറയുന്നു. പ്രാഗ്മാറ്റിക്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് സെൻറ്റൻസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അത് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് നോക്കാം. ഗ്രാമർ ഓഫ് എ ലാംഗ്വേജ് റെഫേഴ്സ് ടു ദ വേ വേർഡ്സ് ആർ പുട്ട് ടുഗദർ ടു മേക്ക് മീനിങ് ഫുൾ സെൻറ്റൻസ്. എന്ത് കാര്യം പറയുമ്പോഴും നമുക്കൊരു മീനിങ് ഫുൾ ആക്കട്ടെ, അങ്ങനെ മീനിങ് ഫുൾ ആക്കുന്ന സെൻറ്റൻസിനെ മീനിങ് ഫുൾ ആക്കുന്നതിന് പറയുന്ന പേരാണ് ഗ്രാമർ സെറ്റ്, മീനിങ് ഗ്രാമർ എന്ന് പറഞ്ഞ് വിളിച്ചേക്കുന്നത്. ട്രഡീഷണൽ ഗ്രാമർ ഹാസ് സം യൂസ്ഫുൾ ടേംസ് ദാറ്റ് യു നീഡ് ടു ബി ഏബിൾ ടു യൂസ് വെൻ ദേ യു ആർ ഡിസ്കസിങ് യുവർ റൈറ്റിംഗ് ആൻഡ് റെഫറിങ് ടു സോഴ്സ് ദാറ്റ് ഡിസ്ക്രൈബ് റൈറ്റിംഗ്. ട്രഡീഷണൽ ഗ്രാമർസ് ഹാസ് സം യൂസ്ഫുൾ ടേംസ്, ട്രഡീഷണൽ ലാംഗ്വേജിന് ചില യൂസ്ഫുൾ ടേംസ് ഒക്കെ ഉണ്ട്. ദാറ്റ് യു നീഡ് ടു നീഡ് ടു ബി ഏബിൾ ടു യൂസ് വെൻ ദേ ആർ ഡിസ്കസിങ്. നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോഴൊക്കെ ചില സെറ്റ് ഓഫ് റൂൾസ്, സെറ്റ് ഓഫ് ടേംസ് ഒക്കെ യൂസ് ചെയ്യണമെന്നൊക്കെ ട്രഡീഷണൽ ഗ്രാമറൊക്കെ പറയുന്നുണ്ട്. അത് തന്നെയാണ് നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നത്. ചില സോഴ്സസ്, റെഫറിങ്സ് ഒക്കെ വേണം. യൂസ് ഗ്രാമർ ടേംസ് ടു ഡിസ്ക്രൈബ് റൈറ്റിംഗ് പ്രോബ്ലംസ്. ഗ്രാമർ ടേമുകൾ ഡിസ്ക്രൈബിംഗ് റൈറ്റിംഗ് പ്രോബ്ലംസ്, റൈറ്റിംഗ് പ്രോബ്ലംസിനെയൊക്കെ ഡിസ്ക്രൈബ് ചെയ്യാൻ നമുക്ക് ഇത്തരം റൂളുകളില്ലെങ്കിൽ നടക്കില്ല. ഗ്രാമർ കോമ്പോണൻസ്, parts of speech, നമ്മൾ സംസാരിക്കുമ്പോൾ ഉള്ള സ്പീച്ചിങ് ആണ് ഫസ്റ്റ്. നമ്മളിപ്പം ആദ്യം പറഞ്ഞതിന് ശേഷമാണ് എഴുതാൻ പഠിക്കുക. സ്പീച്ചിങ്ങുമായി ബന്ധപ്പെട്ടാണ് ഫസ്റ്റ് ഇരിക്കുക. പ്രപ്പോസിഷൻസ്, ചില പ്രപ്പോസിഷൻസ് ഒക്കെ ഉണ്ടാവും, ഇന്നതിങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് പ്രപ്പോസിഷൻസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നില്ല, നിങ്ങൾക്കറിയാം. സെൻറ്റൻസ് എഗ്രിമെൻറ്റ്സ്, എഗ്രിമെൻറ്റുകൾ, ഇന്ന സെൻറ്റൻസിന് ഇന്നത് ഉപയോഗിക്കണം, ഇന്നതിന് ഇന്നത് ഉപയോഗിക്കണം എന്നൊക്കെ പറയാറില്ലേ. അത് വേർബ് ടെൻസ്, വേർബുകൾ, ടെൻസുകൾ, വേർബ് ടെൻസുകൾ, മോഡൽസ്, ചില മോഡലുകൾ ഉണ്ടാവും. ഇതൊക്കെയാണ് അതിൽ പ്രധാനമായിട്ടുള്ള റൂൾസ്, ഗ്രാമറിൻ്റെ റൂൾ. റൂൾ വൺ, യു മസ്റ്റ് റൈറ്റ് ഇൻ സെൻറ്റൻസ്. ഒരു സെൻറ്റൻസ് ആയിട്ട് വേണം റൈറ്റിംഗ് നടത്താൻ. റൂൾ ടു, സബ്ജക്ട്സ് ആൻഡ് വേർബ്സ് ഇൻ ദ സെൻറ്റൻസ് മറ്റേ എഗ്രി വിച്ച് ഈ ചെതർ. ഒരു സബ്ജക്റ്റും വേർബും എന്നൊക്കെ പറയാറില്ല, സബ്ജക്റ്റ്
എന്നൊക്കെ പറയാറില്ലേ, സബ്ജക്റ്റ് ഓബ്ജക്റ്റ് എന്നൊക്കെ നിങ്ങൾ പറയുന്നുള്ള സബ്ജക്റ്റും വെർബും അതിനകത്തിൽ പരസ്പരം എഗ്രി ചെയ്യുന്ന രീതിയിൽ ആയിരിക്കണം. യു മസ്റ്റ് യൂസ് അപ്രോപ്രിയേറ്റ് എന്തോ പങ്ക്ച്വേഷൻസ്, ചില പങ്ക്ച്വേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ഫുൾ സ്റ്റോപ്പ്, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ മാർക്ക്, അങ്ങനെയുള്ള പങ്ക്ച്വേഷൻ എന്ന് വെച്ചാൽ സ്റ്റോപ്പിംഗ് ഏരിയാസ്, അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കുക. അതുപോലെ തന്നെ റൂൾ ഫോർ, യു മസ്റ്റ് യൂസ് ദ റൈറ്റ്, യൂസ് ദി റൈറ്റ് വൊക്കാബുലറി, കറക്റ്റ് വൊക്കാബുലറി ആയിരിക്കണം അതിനകത്ത് ഉപയോഗിക്കുന്നത്, അല്ലാതെ മാറി ഉപയോഗിക്കാൻ പാടില്ല. 5, യു മസ്റ്റ് യൂസ് അപ്പോസ്ട്രഫി കറക്റ്റ്ലി ആൻഡ് വിത്ത് കെയർ, വളരെ കെയറായിട്ടും കറക്റ്റായിട്ടും. അപ്പോസ്ട്രഫി എവിടെയാണ് അപ്പോസ്ട്രഫി ഉണ്ട്, എവിടെയാണ് താൽക്കാലിക വിരാമവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, എക്സ്പ്ലനേറ്ററി ആയിട്ടുള്ള ചിഹ്നങ്ങൾ ഇടുന്ന അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമായ ഘടകമാണ്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു സെൻറ്റൻസ് റൈറ്റ് ചെയ്യണം, അതിന് എന്തുവാ വേർബും സബ്ജക്റ്റും തമ്മിലുള്ള ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കണം, അപ്രോപ്രിയേറ്റ് പങ്ക്ച്വേഷൻ ഉണ്ടായിരിക്കണം, റൈറ്റ് വൊക്കാബുലറി ഉണ്ടായിരിക്കണം, അതുപോലെ അപ്പോസ്ട്രോഫിയും മറ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നത് കൃത്യമായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നോക്കിയാൽ മതിയാവും. ലാംഗ്വേജിൻ്റെ ലെവൽസാണ് കേട്ടോ, ഫോണോളജി. ഫോണോളജി എന്ന് പറഞ്ഞേക്കുന്നത് സൗണ്ട് സിസ്റ്റം, സിസ്റ്റം സൗണ്ട്, ഓൾ സൗണ്ട്സ് സിസ്റ്റം സൗണ്ട്സും അല്ല. മോർഫോളജി എന്ന് പറഞ്ഞേക്കുന്നത് ഫോംസ് ആൻഡ് വേർഡ്സ്, ഒരു ഫോം, വേർഡിനൊരു പ്രത്യേക ഫോം ഇങ്ങനെ എഴുതാവുന്നതാണ്. സിൻടാക്സ്, കോസസ് ആൻഡ് സെൻറ്റൻസസ്, പ്രത്യേക ഒരു അടുക്കും ചിട്ട, അതാണ് ഉദ്ദേശിക്കുന്നത്. സിമാറ്റിക്സ് എന്ന് പറഞ്ഞത് മീനിങ് ഓഫ് വേരിയസ് കൈൻഡ്സ്, ചില മീനിങ്ങുകളുണ്ടായിരിക്കും ചില ആ സെൻറ്റൻസിൽ ഉപയോഗിക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള മീനിങ് ഉണ്ടായിരിക്കും. അങ്ങനെ പ്രാഗ്മാറ്റിക്സ് എന്ന ലാംഗ്വേജ് യൂസേജ്, എവിടെയാണ് എന്താണ് യൂസ് ചെയ്യുന്നത്, ഇത്രയും ലെവൽസാണ് ഇതിനകത്തിലുള്ളത്. ഇനി നമുക്ക് ഗ്രാമർ സ്ട്രക്ചർ. ഗ്രാമർ സ്ട്രക്ചർ ഈസ് കോമൺലി അസീൻ വിത്ത് എക്സിസ്റ്റൻസ് ഓഫ് സ്പീക്കേഴ്സ് മൈൻഡ്, നമ്മൾ സംസാരിക്കുന്ന ആളുടെ മൈൻഡിലാണ് ഗ്രാമറിൻ്റെ സ്ട്രക്ചർ വരേണ്ടത് ഘടന, അങ്ങനെ വരാൻ പാടുള്ളൂ. ഗ്രാമർ സ്ട്രക്ചർ ഈസ് ഓൾസോ ഡയറക്ട്ലി ഇൻവോൾവ്ഡ് ഇൻ സോഷ്യൽ ഇൻട്രാക്ഷൻ ആൻഡ് ലാംഗ്വേജ് യൂസ്. ആൻഡ് ലാംഗ്വേജ് യൂസ് ഇസ് സെൻട്രൽ ടു അക്കൗണ്ടിങ് ഫോർ ലാംഗ്വേജ് അക്വിസിഷൻ, ലാംഗ്വേജ് വേരിയേഷൻ ആൻഡ് ലാംഗ്വേജ് ചേഞ്ച്, ലാംഗ്വേജ് വേരിയേഷൻ, ലാംഗ്വേജ് ചേഞ്ച്, ലാംഗ്വേജ് അക്വിസിഷൻ എന്നിവയെല്ലാം സെൻട്രൽ അക്കൗണ്ടിങ് ആയിട്ട്, സെൻട്രൽ ആയിട്ട് തന്നെ നമുക്ക് വേണ്ടതാണ്. സോഷ്യൽ ഇൻറ്ററാക്ഷനിലൂടെ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അത് ഗ്രാമർ ഡയറക്റ്റ്ലി നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല, സോഷ്യൽ ഇൻറ്ററാക്ഷനിലൂടെ പറ്റും. ഗ്രാമർ സ്ട്രക്ചർ ഡീൽസ് വിത്ത് തിങ്സ് പീപ്പിൾ സീ, എന്താണോ പറയുന്നത് അതായിരിക്കും അതിനകത്തുള്ള എക്സാമ്പിൾ. ബട്ട് ഇറ്റ് മീൻസ് മോർ ദാൻ ദ മിയർ റെക്കോർഡിങ് ഓഫ് എക്സാമ്പിൾ ഓഫ് യൂസേജ്. യൂസേജിൻ്റെ എക്സാമ്പിൾ പറയുന്നേക്കാൾ നല്ലത് നമ്മൾ പറഞ്ഞു പഠിക്കുന്നതായിരിക്കും അതേ നല്ലത്. എലമെൻറ്റ്സ് ഓഫ് ഗ്രാമർ സ്ട്രക്ചർ എന്തൊക്കെയാണ്, ഫോംസ് ആൻഡ് മീനിങ്സ്. എനി സ്ട്രക്ചർ ഓർ പാറ്റേണോ, ചില പാറ്റേൺ ഉണ്ടായിരിക്കും, ഘടന അല്ലേ, മീനിങ്ങും ഫോംസും അതിനകത്തിലുണ്ടായിരിക്കും. സ്ട്രക്ചർ ഓർ പാറ്റേൺ ഈസ് ഓഫൺ കോൾഡ് എ യൂണിറ്റ്, ഇറ്റ് ഈസ് അസ്യൂംഡ് ടു കൺസിസ്റ്റ് ഓഫ് എ ഫോം ആൻഡ് മീനിങ്. ചില മീനിങ് ഒക്കെ വേണം, അതിന് ഒരു ഫോം ഉണ്ടായിരിക്കണം, ഫോം ഒരു രീതിയിലായിരിക്കണം, മീനിങ് ഉണ്ടായിരിക്കണം, ചുമ്മാ എഴുതരുത്. എലമെൻ്റ് ഓഫ് ഫോംസ് യൂസ്ഡ് ഇൻ ഗ്രാമാറ്റിക് സ്ട്രക്ചർ, വേർഡ് ഓർഡർ, അതുപോലെ തന്നെ എന്തോ വേർഡിനൊരു ഓർഡർ ഉണ്ടായിരിക്കും, ഇൻഫ്ലുവൻസ്, അതുപോലെ തന്നെ കോറിലേഷൻസ് ഉണ്ടായിരിക്കണം ഫോമിന്, ഫങ്ഷൻ വേർഡ്സ്, നൊട്ടേഷൻസ്, സ്ട്രെസ്, ഓരോരുത്തർക്ക് ഓരോ കാര്യങ്ങൾക്കും സ്ട്രെസ് കൊടുത്ത് പറയേണ്ടത് സ്ട്രെസ് കൊടുത്ത് കൊടുക്കുക, അല്ലാതെ പറയേണ്ടത് അല്ലാതെ പറയുക, ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടടുത്ത് ഇൻഫ്ലുവൻസ് ചെയ്ത് പറയുന്ന സാധനങ്ങൾ, ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ വേർഡ് ഓർഡറും ഒക്കെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഗ്രാമർ ശരിയാവത്തില്ല. അതുപോലെ തന്നെ വേർഡ് ഓർഡർ ഓർ ഗ്രാമർ സൈൻ, സിഗ്നൽസ്, ചില സിഗ്നൽസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കറക്റ്റ് ആയിരിക്കണം. ഇതൊരു അതിൻ്റെ ഒരു ഘടനയാണ് പറഞ്ഞത്, സബ്ജക്റ്റ് പ്ലസ് വേർബ്, എന്തോ സബ്ജക്റ്റിൻ്റെ കൂടെ വേർബ് കൂട്ടിയാണ് പറഞ്ഞത്, വേർബ് പ്ലസ് സബ്ജക്റ്റ്, വേർബ് പ്ലസ് അഡ്ജ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അത് നിങ്ങൾ ഗ്രാമർ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ പഠിക്കുന്ന, അപ്പോൾ കുട്ടികൾ സബ്ജക്റ്റും വേർബും കറക്റ്റായ രീതിയിലാണ് യൂസ് ചെയ്യുന്നത്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം ഇത്രയാണ് അതിനകത്തിലുള്ളത്. പ്രധാനമായിട്ട് ഗ്രാമറും അതുപോലെ തന്നെ വൊക്കാബുലറി. അപ്പം ക്ലാസ്സിൽ സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന അധ്യാപകരും വൊക്കാബുലറി വർദ്ധിപ്പിക്കാനും, അതുപോലെ തന്നെ ഗ്രാമർ സ്ട്രക്ചർ പരമാവധി നമുക്കറിയാവുന്ന രീതിയിലുള്ള ഗ്രാമർ സ്ട്രക്ചർ വർദ്ധിപ്പിക്കാനും നോക്കണം. അതിന്
നമ്മൾ പൊതുവെ ലാംഗ്വേജ് ടീച്ചേഴ്സ് എന്തുകൂടി പഠിക്കണം, ഗ്രാമർ കൂടെ കുറച്ചൊക്കെ എങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളിലേക്ക് കൺവേ ചെയ്യാൻ പറ്റും. അങ്ങനെ നല്ല റൈറ്റിങ്ങും അതുപോലെ നല്ല രീതിയിൽ സംസാരിക്കാനും ഒക്കെയുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും, മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ ബാക്കി ഏരിയ ഇതുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി ഏരിയയുമായി എത്തുന്നതായിരിക്കും.